മോളെ കളിച്ചാൽ മതി കേട്ടോ, പോയി പ്രാക്ടീസ് ചെയ്. സബ്ജിലാണ് വരാൻ പോണത്. മോളെ പറഞ്ഞത് കേൾക്ക്. 11 കുട്ടികളെ തോൽപ്പിച്ചിട്ടാണ് എനിക്ക് സബ്ജിയിലെ പോകാൻ അവസരം കിട്ടിയത്. അല്ലാതെ വെറുതെ അല്ല, എനിക്ക് അത്രയും കഴിവുണ്ട്. എനിക്ക് വാ, എനിക്ക് എന്തേ സബ്ജിലേക്ക് പോയാൽ തിങ്കളാഴ്ച 10,000 രൂപ കൊടുക്കാൻ പറഞ്ഞാണ്. അല്ലെങ്കിൽ കൂടി അമ്മേനോട് ഉപ്പമ്മ കച്ചറ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഈ പൈസ ഉണ്ടെങ്കിൽ അമ്മക്ക് വാടക പൈസ കൊടുത്തൂടെ? അച്ഛ വിഷമിക്കണ്ട, നമുക്ക് ഉത്സവത്തിന് കളിക്കാലോ. അവിടെ പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ.